ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ പേർ വാട്സപ്പിലൂടെ അയച്ചു തന്ന ഒരു വീഡിയോ ചിത്രമാണ് പൊടിയുപ്പിൽ വിഷം കലർന്നിട്ടുണ്ടോ എന്ന് ഒരാൾ നടത്തുന്ന ഒരു പരീക്ഷണം. അത് അദ്ദേഹത്തിൻ്റെ മുഖം കാണിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെ അദ്ദേഹം ആ ഒരു പരീക്ഷണം നടത്തി കാണിക്കുകയാണ്. അദ്ദേഹം ചെയ്യുന്നത്, ആദ്യം ഒരു പ്ലേറ്റിനകത്ത് ഒരു പകുതി നാരങ്ങ മുറിച്ചിട്ട് അതിൻ്റെ നാരങ്ങ നീര് ചേർക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് അദ്ദേഹം അല്പം കഞ്ഞിവെള്ളം ചേർക്കുന്നു. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ ചോറ് വെന്തിട്ടുള്ള അതിനുള്ള വെള്ളം അല്പം ചേർക്കുകയാണ്. എന്നിട്ട് ഇത് രണ്ടും നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് അദ്ദേഹം ഒരു സ്പൂൺ പൊടിയുപ്പ്, കടയിൽ നിന്നും വാങ്ങുന്ന പൊടിയുപ്പ് ഇടുകയാണ്. പൊടിയുപ്പ് അതിനകത്ത് ഇട്ട ഉടൻ തന്നെ അതിൽ ഒരു നീല നിറം പടരുകയാണ്. ഇതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ആ നീല നിറം എന്ന് പറയുന്നത് പൊടിയുപ്പിലുള്ള വിഷമാണെന്നും മാലിന്യമാണെന്നും ഇത് രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ഈ നീല നിറമാണ് കാണുന്നതെന്നും. എന്നിട്ട് അദ്ദേഹം എന്താണ് ചെയ്യുന്നത്, അദ്ദേഹം കല്ലുപ്പ് എടുത്തിട്ട് കല്ലുപ്പ് ഇപ്പുറത്തിട്ടിട്ട് കല്ലുപ്പിൽ ഇത് ആവശ്യമില്ല, അതുകൊണ്ട് കല്ലുപ്പാണ് നല്ലത്, കല്ലുപ്പ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, പൊടിയുപ്പിൽ വിഷമുണ്ട് എന്നുള്ള ഒരു പ്രചരണം തുടക്കമിടുകയാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ വീഡിയോ ചിത്രം വാട്സപ്പിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ടാണ് ആൾക്കാരെ പാനിക്കാക്കിക്കൊണ്ട്, അത്രയും പേടിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ചിത്രം പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. ഒരുപാട് പേർ എന്നോട് തന്നെ ചോദിച്ചു, പൊടിയുപ്പിൽ വിഷമുണ്ടോ, പൊടിയുപ്പ് വാങ്ങി കഴിച്ചാൽ മരിച്ചു പോകുമോ, കുട്ടികൾക്ക് വരെ ഇതാണ് ഞങ്ങൾ കൊടുക്കുന്നത്, ഇതിൻ്റെ സത്യം എന്താണ് എന്നുള്ളത്. ഇവിടെ ഈ കാണുന്നതിൻ്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് ഞാൻ വിശദീകരിക്കാം. പൊടിയുപ്പിനകത്ത് നിങ്ങൾക്കറിയാം സർക്കാരിൻ്റെ അനുമതിയോടുകൂടി തന്നെ അയഡിൻ ചേർത്തിട്ടുണ്ട്. അയഡിൻ ചേർക്കാൻ കാരണം നമ്മുടെ ശരീരത്തിലേക്ക് പ്രത്യേകിച്ച് കടലോര മേഖലയിൽ നിന്നും അകന്ന് ജീവിക്കുന്നവർക്കും ഉയർന്ന ആറ്റിറ്റ്യൂഡിൽ, പ്രത്യേകിച്ച് പർവ്വതങ്ങളോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്കും അവരുടെ ശരീരത്തിൽ അയഡിൻ്റെ ഡെഫിഷ്യൻസി വരാനുള്ള സാധ്യതയുണ്ട്. അയഡിൻ ശരീരത്തിൽ കുറയുന്നത് കൊണ്ട് അവർക്ക് തൈറോയിഡിൻ്റെ പ്രവർത്തനം താളം തെറ്റുകയും ശരീരത്തിൽ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ 80s അവസാനമാണ് എന്നാണ് എൻ്റെ ഓർമ്മ, ഗവൺമെൻറ് ഒരു നിയമപ്രകാരം കൊണ്ടുവന്നതാണ് പൊടിയുപ്പ്, നമ്മുടെ അയഡിൻ ചേർത്തിട്ടുള്ള പൊടിയുപ്പ് ഈ രാജ്യത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയുണ്ടായി. ഇന്ന് രാജ്യത്തുള്ള ഭൂരിപക്ഷം പ്രദേശത്തും ഉപയോഗിക്കുന്നത് പൊടിയുപ്പ് തന്നെയാണ്. ജനങ്ങൾക്ക് ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള അയഡിൻ ലഭിക്കുവാൻ വേണ്ടിയിട്ട് സർക്കാർ തലത്തിൽ നടപ്പാക്കിയിട്ടുള്ള ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാണ് അയഡൈസ്ഡ് ഉപ്പ്, പൊടിയുപ്പിൽ അയഡിൻ ചേർത്തിട്ട് ലഭ്യമാക്കുന്ന ഒരു രീതി. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ 3-4 വർഷങ്ങൾ കൊണ്ട് കല്ലുപ്പിനകത്തും അയഡിൻ ചേർത്തിട്ട് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പൊടിയുപ്പിൽ ചേർത്തിട്ടുള്ള അയഡിൻ ഈ കഞ്ഞിവെള്ളവുമായി പ്രവർത്തിക്കുന്ന റിയാക്ഷനാണ് നിങ്ങളിവിടെ കാണുന്നത്. കഞ്ഞിവെള്ളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് സ്റ്റാർച്ചാണ്. സ്റ്റാർച്ച് എന്ന് പറയുന്നത് ഇതിനകത്തുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ അളവാണ്. ഈ സ്റ്റാർച്ച് ഈ അയഡിനുമായിട്ട് പ്രവർത്തിച്ചാണ് ഒരു സംയുക്തങ്ങളെന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു കോമ്പൗണ്ട് ഉണ്ടാകുന്നത്. ഈ കോമ്പൗണ്ടിൻ്റെ നിറമാണ് ഈ നീല എന്ന് പറയുന്നത്. സാധാരണ ഇത്തരത്തിൽ അയഡിൻ ചേർത്തിട്ടുള്ള ഉപ്പ് നമ്മൾ കഞ്ഞിവെള്ളത്തിലേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ അല്പസമയം എടുത്തതിന് ശേഷം മാത്രമേ ഈ നീല നിറം കാണുകയുള്ളൂ. എന്നാൽ ഇവിടെ സംഭവിക്കുന്ന എന്താണ്, കഞ്ഞിവെള്ളത്തിനോടുകൂടി സിട്രിക് ആസിഡ്, നാരങ്ങാ നീര് ചേർക്കുകയാണ്. ഈ ഒരു കോമ്പിനേഷൻ, സിട്രിക് ആസിഡ് എന്ന് പറയുന്നത് ഇവിടെ ഒരു രാസത്വരകമായി വർക്ക് ചെയ്യുന്നു, അതായത് ഈ റിയാക്ഷനെ സ്പീഡപ്പ് ചെയ്യാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കഞ്ഞിവെള്ളത്തോടൊപ്പം നാരങ്ങ ചേർത്തിട്ടുള്ള ഈ കോമ്പൗണ്ട് ഈ വെള്ളത്തിനകത്തേക്ക് നമ്മൾ അയഡൈസ്ഡ് ഉപ്പ് ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വളരെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ നീല നിറം വ്യാപിക്കുന്നത്. പെട്ടെന്ന് ഉപ്പിന് നീലനിറം വരുമ്പോഴോ കാണുന്നവർ ഭയന്നു പോകും. ഒരുപക്ഷെ ഈ വീഡിയോ സൃഷ്ടിച്ചവരും ഉദ്ദേശിക്കുന്നത് ഈ ഭയപ്പാട് തന്നെയാണ്. ഇത്തരത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കെമിക്കൽ റിയാക്ഷനിൽ തന്നെ പൊടിയുപ്പിൽ നീല നിറം വരുമ്പോൾ ഇത് കാണുന്നവർ വല്ലാണ്ട് പേടിച്ചു പോകണം എന്ന ഉദ്ദേശം മാത്രമാണ് ഈ വീഡിയോ നിർമ്മിച്ചിരിക്കുന്നവർ ചെയ്യുന്നത്. എന്നല്ലാതെ ഇത് ശരീരത്തിന് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളോ ഒരു ഡേഞ്ചറോ ക്രിയേറ്റ് ചെയ്യുകയില്ല എന്നുള്ളതാണ് സത്യം. ഇതുമാത്രമല്ല, നമ്മുടെ പല ഭക്ഷണങ്ങളിലും മായമുണ്ടോ എന്ന് സെർച്ച് ചെയ്യാനായിട്ട് ഇന്ന് ഉപയോഗിക്കുന്നത് ഇതേ ടെസ്റ്റ് തന്നെയാണ്. ഞാൻ മുൻപൊരിക്കൽ വിശദീകരിച്ചിട്ടുണ്ട്, മുളക് പൊടിയിൽ മായമുണ്ടോ, അതായത് മുളക് പൊടിയിൽ സ്റ്റാർച്ച് ചേർത്തിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാനായിട്ട് മുളക് പൊടി അല്പം വെള്ളത്തിൽ കലക്കിയിട്ട് അതിനകത്തേക്ക് അയഡിൻ തുള്ളികൾ ചേർത്ത് നോക്കിയിട്ട് അതിന് നീലനിറം വരുന്നുണ്ടോ എന്ന് പരിശോധിക്കാറുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ പല ഫുഡുകളുടെയും അഡൾട്രേഷൻ, മായം ചേർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് ഇത്തരത്തിൽ അയഡിൻ ടെസ്റ്റ് തന്നെയാണ്. ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു അയഡിൻ ടെസ്റ്റിനെ ഇത്തരത്തിൽ ജനങ്ങളെ പേടിപ്പിക്കാനായി എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നിങ്ങളീ കണ്ട പൊടിയുപ്പിലെ വീഡിയോ ചിത്രം. പൊടിയുപ്പാണോ കല്ലുപ്പാണോ നല്ലത് എന്നുള്ള ചർച്ചകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ധാരാളം നടക്കുന്നുണ്ട്, അതിലേക്ക് ഞാൻ ഇടപെടുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ പൊടിയുപ്പിനെ പേടിപ്പിച്ച് ജനങ്ങളെ അതിൽ നിന്നും അകറ്റാനുള്ള ചില ദുഷ്ടബുദ്ധികളുടെ തന്ത്രങ്ങൾക്കെതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം, ജനങ്ങൾ ഇതിൻ്റെ സത്യം മനസ്സിലാക്കുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും പൊടിയുപ്പിൽ ഇത്തരത്തിൽ മാലിന്യമുണ്ട്, വിഷമുണ്ട് എന്ന രീതിക്കുള്ള പ്രചരണം കണ്ടാൽ നിങ്ങൾ വിശ്വസിക്കേണ്ട. ഞാനീ പറയുന്ന സത്യം എല്ലാ ജനങ്ങളുടെയും അറിവിലേക്കായി നിങ്ങൾ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.